ഇന്ന് പുതിയൊരു താരത്തെ പൊരിക്കാൻ പോവുകയാണ്. എനിക്ക് ബിസിനസ് സംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വലിയൊരു സംഖ്യ ആവശ്യമുണ്ട്. എനിക്ക് കിട്ടാനുള്ള 15 ലക്ഷം ഉടനെ വേണ്ടിവരും. അത് പറയാനാണ് ഞാൻ വന്നത്. നിങ്ങളെ മറുപടി കിട്ടാനാ ഞാൻ കാത്തു നിൽക്കുന്നത്. ഒരാഴ്ച കൂടി സമാധാനിക്ക്, വഴിയുണ്ടാവും. ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്ന് ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച ഞാൻ വീണ്ടും വരും. ഇതാണ് ബന്ന ചെന്നമംഗല്ലൂർ. ഒരു പക്ഷേ ഹോം സിനിമയുടെ തുടക്കം മുതൽ ഇതുവരെ ഉള്ള മിക്ക ഫിലിമിലും സ്ക്രീനിൽ ഉള്ളതും ഇല്ലാത്തതും ഉണ്ടെങ്കിലും ഹോം സിനിമയുടെ കൂടെ സഞ്ചരിച്ച ചെറുപ്പം മുതലേ എൻ്റെ പ്രിയ സുഹൃത്തായ ബന്നമാഷ്. ബന്നമാഷ് എന്ന് പറയാൻ കാരണം അദ്ദേഹം ചെന്നമംഗല്ലൂർ ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനാണ്. അതുകൊണ്ട് ശിഷ്യന്മാരും നാട്ടുകാരും ഒക്കെ ബന്നമാഷ് എന്ന് പറയും. അദ്ദേഹം ഭാഷ ആണെന്ന് അറിയാത്ത ആളുകൾ ബന്ന ചെന്നമംഗല്ലൂർ എന്ന് പറയും. ചില നാടകങ്ങൾ സ്റ്റേജ് ചെയ്ത് പോകാൻ തുടങ്ങുമ്പോൾ ഒരുമിച്ച് നാടകത്തിൽ മിന്നൽ പണിമുടക്കല്ലേ, മിന്നൽ പണിമുടക്ക് എന്ന് പറയുന്ന ഒരു നാടകം ഞങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ കൊണ്ടു നടന്ന പ്രൊഫഷണൽ നാടകത്തിൽ പെട്ടതായിരുന്നു. അതിൽ ബന്നമാഷ് നല്ലൊരു വേഷം ചെയ്തു. പിന്നീട് പകൽ മാന്യൻ എന്ന് പറയുന്ന മറ്റൊരു നാടകത്തിലും ബന്നമാഷ് വേഷം ചെയ്തു. എനിക്കറിയില്ല, ഇവിടെ ആരുമില്ല. കാക്കാനെ കാണാനാണെങ്കി പിന്നെ വരി. എടി ഒരുമ്പോളെ, ഞാൻ എന്റെ കെട്ടിയവനാ മമ്മു ഞാൻ. എന്താ എനിക്ക് അറിയില്ല, ഇക്ക എനിക്ക് പേടിയാവുണ്ട്. ആണുങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് പറ്റിക്കാൻ ഇറങ്ങിയാലേ, എന്റെ കൈയിന്റെ ചൂടേറേണ്ടെ വണ്ടി വിട്ടോ. അപ്പോ സലാമാഷ താരപ്പൊരിയിലാണ് ഇപ്പൊ ഞാനുള്ളത്. ഞാനിത് കാത്തിരിക്കുകയായിരുന്നു, കാരണം അത് എന്തായാലും ഒരു പൊരി വരും. പലരുടെയും പൊരി ഞാൻ കണ്ടു. ഏതായാലും കരിഞ്ഞു പോകാതെ ഇങ്ങനെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ചട്ടിയിൽ തന്നെയാണ് കുറേ കാലമായിട്ട് ഞാൻ ജീവിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അഭിനയിച്ചു പോകുന്നതെന്ന് പറയാം. പാകായണമെന്ന് വെച്ചാൽ പാകമായിട്ടുണ്ടാവില്ല, പക്ഷേ ഏതായാലും കരിഞ്ഞു പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ സിനിമയിൽ തന്നെ ശ്രദ്ധേയമായൊരു വേഷം എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് വലിയ തുടക്കമായിരുന്നു. അക്കാലത്ത് നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ഈ നാടകങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, വിൽക്കലാമലൊക്കെ ചെയ്യാറുണ്ടായിരുന്നു എന്നല്ലാതെ വളരെ ഗൗരവത്തിൽ അങ്ങനെ കലാമേഖലയിലേക്ക് പ്രവേശിച്ചിട്ടൊന്നുമുണ്ടായിരുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ഞാൻ ഖത്തറിലേക്ക് പോയി. 97 ഞാൻ ഖത്തറിൽ പോകുന്നത്. 99 അന്നൊക്കെ 2 വർഷം കഴിഞ്ഞിട്ടാണ് ഒരു ലീവ് കിട്ടുക. അപ്പോൾ 2 വർഷത്തെ ലീവിന് ശേഷം ഞാൻ 99 നാട്ടിലേക്ക് വരുന്നു എന്ന് ഉള്ളൊരു വിവരം സലാമാഷിക്ക് എങ്ങനെയോ കിട്ടി. അദ്ദേഹം എന്നോട് ചെറിയൊരു സൂചന തന്നു, നമുക്കൊരു ചെറിയ പരിപാടിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്താണെന്നൊന്നും ഇല്ല. അങ്ങനെ വന്ന സമയത്ത് 99 നവംബറിലാണ് ഞാൻ ലീവിന് വരുന്നത്. ഏതാണ്ട് നവംബർ ഡിസംബർ കാലഘട്ടത്തിൽ തന്നെയാണ് ആദ്യത്തെ സിനിമ നിങ്ങൾ എന്നെ ഭ്രാന്തനാക്കിയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഇല്ലെങ്കിൽ തന്തയും മകനെയും തല്ലിക്കൊന്ന് വല്ല പൊട്ടക്കിണറ്റിലും ചവിട്ടി താത്തിയ ചോദിക്കാൻ അസീസിന്റെ വീട്ടിൽ ഒരു തെണ്ടിയും വരില്ല. ഓർത്തോ വാടാ. ഞാനെന്ന് അതെ, ഞാനതൊരു മുതലാളി ക്യാരക്ടറാണ്, അസീസ് മുതലാളി തന്നെയാണ് അവർ പറയുന്നത് അല്ലേ. ഏതായാലും അത് യഥാർത്ഥത്തിൽ സലാം കൊടിയത്തൂർ അദ്ദേഹം സംവിധാനം ചെയ്ത നിങ്ങളെന്നെ ഭ്രാന്തനാക്കി എന്ന നാടകത്തിൽ അദ്ദേഹം ചെയ്ത റോളാണ് എനിക്ക് തരുന്നത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ ബ്രേക്ക്. അദ്ദേഹം സുഭദ്രമായി ചെയ്തിരുന്ന ഒരു റോള്, അത് എന്നെപ്പോലെയുള്ള ഒരാൾക്ക് അദ്ദേഹം തരാ, ഇത് നീ ചെയ്തോ എന്ന് പറഞ്ഞ് തരിക എന്നുള്ള ഒരു ത്യാഗം യഥാർത്ഥത്തിൽ അതിലുണ്ടായിട്ടുണ്ട്. എന്താ എന്താ ഇവിടെ പ്രശ്നം? ഇനി ഒരു മിനിറ്റ് ഞാൻ ഇവിടെ നിൽക്കൂല. ഇതുവരെ ചീത്തറച്ചിൽ മാത്രം ഉള്ളേ, ഇനി ഇപ്പൊ മേത്തേ ചെയ്യാനും തുടങ്ങി. എന്നോട് കളിച്ചോ എങ്ങനെ ഇരിക്കും? എന്താടാ ഇത്, വന്ന് കേറിയപ്പോ തുടങ്ങിയോ പ്രശ്നങ്ങള്? വല്യപ്പ ഇവിടുത്തെ കിഴക്കേ റൂമിലേക്ക് മാറ്റണം. നാളെ എന്നെ ചില ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. മരത്തടി പോലുള്ള ഈ കിടപ്പ് കണ്ടാലേ എനിക്കാ കുറച്ചില്ല. ഓ, അതാണോ വലിയ കാര്യം? എഴുന്നേൽക്കടോ. കേട്ടില്ലേ എന്റെ മോൻ പറഞ്ഞത്? അവൻ പറയുമ്പോൾ അങ്ങ് ചെയ്താൽ മതി, മനസ്സിലായോ? അതൊരു വല്ലാത്ത സിനിമയാണ് കേട്ടോ, കാരണം അതിലെ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, അതിൽ കോമഡി മാത്രമല്ല. അപ്പോൾ സിദ്ദീഖ് ചെയ്ത സിദ്ദീഖ് ഡബിൾ റോളാണല്ലോ, എൻ്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ചേക്കു എന്നുള്ള ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സിനിമയിൽ തന്നെ ഒരു ഡബിൾ റോൾ കൊടുക്കാന്നൊക്കെ പറഞ്ഞ സാഹസം ചില്ലറല്ലല്ലോ. അതിനൊക്കെ എങ്ങനെയാണ് അതിനൊക്കെ ധൈര്യം വരുന്നത്?
അതിന് അതിന് വേറെ ചരിത്രമുണ്ട്. നമുക്ക് പിന്നീട് ഇതിന്റെ സിനിമ ഹോം സിനിമയുടെ ചരിത്രം നമ്മളേതായാലും പറയുമ്പോൾ അതൊക്കെ പറയാം. തീർച്ചയായിട്ടും. അപ്പോൾ ഏതായാലും നിങ്ങൾ തന്നെ ഭ്രാന്തനാക്കിയാണ് എൻ്റെ ആദ്യത്തെ സിനിമ സലാം കൊടിയത്തൂരിൻ്റെ. അപ്പോൾ ലോക ചരിത്രത്തിലെ ആദ്യത്തെ ഹോം സിനിമ എന്ന് അടയാളപ്പെടുത്തുന്ന നിങ്ങൾ തന്നെ ഭ്രാന്തനാക്കിയിലെ ഒരു പ്രധാന വേഷം തന്നെ, ഒരു കേന്ദ്ര കഥാപാത്രം തന്നെ അഭിനയിക്കാൻ അവസരം കിട്ടി എന്നതാണ് ഞാനും സലാം മാഷും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആരംഭം പറയാം. നേരത്തെ ഇല്ലാന്നല്ല, പക്ഷേ അത് ഒരു വല്ലാത്ത ബന്ധമായിട്ട് ഹോം സിനിമയുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ആത്മബന്ധം അവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഞാൻ ഗൾഫിലേക്ക് പോയി. ഞാൻ ഗൾഫിലേക്ക് പോയപ്പോൾ എനിക്ക് രണ്ട് സിനിമ നഷ്ടപ്പെട്ടു. പിന്നെ വന്ന രണ്ടെണ്ണത്തിൽ ഞാനില്ല, വരണ വിൽക്കാനുണ്ടെങ്കിൽ ഞാനില്ല, നഷ്ടപരിഹാരത്തിലില്ല. ആ നഷ്ടം പിന്നെ പരിഹരിച്ചത് എപ്പോഴാ? പരേരം തിരിച്ചിരുന്നില്ല. സലാം കൊടിയത്തൂർ അവിടേക്ക് വരികയാണ്, ഖത്തറിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ റസാഖ് വഴിയോർ അവിടെ ഉണ്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അന്ന് ഖത്തറിൽ പന്നമാഷ അവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഖത്തറിൽ അതിൻ്റെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ ഒരുപാട് നമുക്ക് ധൈര്യം കിട്ടി. കാരണം ഖത്തറിലെ അവിടുത്തെ ഭൂമിശാസ്ത്രവും അവിടുത്തെ മാത്രമല്ല ഒരുപാട് വ്യക്തികളായിട്ടുള്ള ബന്ധങ്ങളും പന്നമാഷയ്ക്ക് ഉള്ളത് കൊണ്ട് അത് നമ്മുടെ ഫിലിമിൻ്റെ ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂസുഫ് കാ, നിങ്ങൾ ഇത്രയും പാവത്തനായി പോയല്ലോ. ആ നാല് ജാഫറിന്റെ കാല് പിടിക്കാൻ പിന്നെയും നിങ്ങൾ പോയല്ലേ? ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ചൊറിഞ്ഞു കേറുക. എനിക്ക് വേണ്ടിയിട്ടല്ലോ. ആർക്ക് വേണ്ടി ആയാലും നിങ്ങൾ ചെയ്തത് ശരിയല്ല. ഇനി ഈ ഓരോന്ന് പറഞ്ഞിട്ട് സുബൈറിനെ തെറ്റിദ്ധരിപ്പിക്കണ്ട. സുബൈർ അറിയണം നാട്ടുകാരൻ ആരാന്നുള്ളത് ഇവനും കൂടി അറിയുന്നത് നല്ലതാ. അതാണ് യഥാർത്ഥത്തിൽ പിന്നെ ഹിറ്റായത്. സലാം കൊടിയത്തൂർ ലോക പ്രശസ്തനാവുന്ന അതിലാണ്. ഹോം സിനിമയുടെ ടേണിംഗ് പോയിന്റ് ആണ്. പിന്നെ ആ പരേരം തിരിച്ചു വന്നതിന് ശേഷം പിന്നെ പോയിട്ടില്ല. പിന്നെ അത് കൂടെ തന്നെ ഉണ്ട്. കാരണം ആ സിനിമ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു സിനിമയുടെ പേര് നിൽക്കുന്നു. ശേഷം ഒരുപാട് ഗൾഫ് ബേസ് ചെയ്തുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും വളരെ റിവ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധത്തോളം പറയുകയാണെങ്കിൽ പരേരം തിരിച്ചു വന്നു എനിക്കും ഒരു ബ്രേക്കാണ്. പിന്നെ ഖത്തറിലൊക്കെ നല്ല അത്യാവശ്യം നല്ല പേരെടുത്തു. പിന്നെ അവിടെ തന്നെ അത് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട് അല്ലേ. അതിനുശേഷം വരുന്ന ഫിലിം എനിക്ക് തോന്നുന്നത് കുടുംബകലാം നൂറാം ദിവസമാണ്. നിർഭാഗ്യവശാൽ അതിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതിൽ പ്രൊഡ്യൂസറായിട്ടുണ്ട്. അതുണ്ട്. കുടുംബകലാം നൂറാം ദിവസം എന്ന ഫിലിമിൻ്റെ പ്രൊഡ്യൂസർ ആവാൻ പാടില്ല, അഭിനയിക്കാൻ ചാൻസ് കിട്ടില്ലല്ലോ. അല്ല, അത് അതിൻ്റെ അത് കാരണം എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ ഞാൻ നാട്ടിൽ വരുന്നതിനനുസരിച്ചൊക്കെ ഏതാണ്ടൊക്കെ പ്ലാൻ ചെയ്യാനൊക്കെ ഞാനും ശ്രമിച്ചു, അദ്ദേഹം ശ്രമിച്ചു, പക്ഷേ നടപ്പിലായില്ല. എനിക്ക് വരാനും പറ്റിയില്ല കൃത്യസമയത്ത്. സംഗതി ചെയ്തെല്ലാം എല്ലാം ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്തു. ഒരു റോൾ എനിക്കൊക്കെ കരുതി വെച്ചിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഉണ്ട്. അപ്പോൾ പക്ഷേ എന്നാൽ പിന്നെ എന്തെങ്കിലും കുറച്ച് ജീല് വേണം എന്നല്ല, പൈസ വേണ്ടിയിട്ടൊന്നുമില്ല. കാരണം പരേരം തിരിച്ചു വന്നതിന് ശേഷമായതുകൊണ്ട് ആളുകളൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. പ്രൊഡ്യൂസർ വേണമെങ്കിൽ ആര് വേണമെങ്കിലും പണം കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന കാലമാണ്. പക്ഷേ എന്തെങ്കിലും കുറച്ച് ഈ വടതിയിൽ വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ പ്രൊഡ്യൂസറാക്കി. വലിയ പൈസ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ആ സമയത്തൊക്കെ ഖത്തറിലൊക്കെ നമുക്ക് നല്ല മാർക്കറ്റായിരുന്നു അല്ലേ. ആളുകൾ പരസ്യം തരാനൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു, സ്ഥാപനങ്ങൾ. അങ്ങനെ ഞാനില്ലാത്ത സിനിമകൾ കുറച്ചുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴൊക്കെ നാട്ടിലുണ്ടോ അന്ന് അപ്പോൾ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ അത് ഞാനുണ്ടായിരിക്കും, ഉണ്ടായിട്ടുണ്ട്. അതാണ് എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം. അപ്പോൾ ഇതാണ് ചരിത്രം. അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലുള്ള സിനിമ എനിക്ക് തോന്നുന്നു അതിന് ശേഷം ചെയ്തത് ആണായിട്ടുള്ള അയൽവാസിൽ നല്ലൊരു ക്യാരക്ടറാണ്, ഒരു കിടലൻ ക്യാരക്ടറാണ്. കുറച്ച് റഫ് ഒരു കഥാപാത്രമാണതിൽ അല്ലേ. തല്ലുംപിടിയൊക്കെ ഉണ്ടായില്ലേ. എനിക്ക് തോന്നുന്നു എൻ്റെ ഇന്നോവ വന്ന നേരം ഇന്നോവ കാക്കടുത്തൊരു ഇന്നോവ പോയിട്ട് കൊണ്ട് വന്നിരുന്നു. അത് പൊളിച്ചതൊക്കെ അതായത് ഈ നമ്മക്കറിയില്ലല്ലോ അതൊക്കെ അഭിനയമാണ്, ഷൂട്ടിങ്ങിൽ അങ്ങനൊന്നും വേണ്ടല്ലോ. ഇത് അഭിസന്നി ഞാനും തമ്മിലുള്ള എന്തോ ഒരു തല്ലാണ്, ഒരു ഫൈറ്റിൽ എന്നെ പിടിച്ചിട്ട് അങ്ങോട്ട് തള്ളിയ ഇന്നോവ. അതല്ല, ഞാൻ സാധാരണ ലൊക്കേഷനിൽ പ്രോപ്പർട്ടീസിനൊന്നും നഷ്ടം വരുത്താതെ വളരെ കെയർ ചെയ്തിട്ടാണ് ഞാൻ ചിത്രീകരിക്കൽ. ബന്നമാഷിനോട് പറഞ്ഞേ ഇത് ഒരു പഞ്ച് കിട്ടാൻ നല്ലത്, പിടിച്ചു പറിച്ചിട്ട് അവസാനം എന്നെ വണ്ടിയിലേക്ക് തള്ളിക്കോട്ടെ എന്ന് പറഞ്ഞു. മൂപ്പര വണ്ടി തന്നെയാണ് ഇന്നോവ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. മൂപ്പര വണ്ടി തന്നെയാണ് തള്ളുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. മൂപ്പരൻ്റെ പെർമിഷൻ തന്നെയല്ലേ. അപ്പോൾ അത് തള്ളിക്കോളി തന്നെ. അപ്പോൾ കൂടെ അഭിനയിക്കുന്നത് ആവിശ് തന്നെയാണ്. രണ്ട് ശക്തിമാന്മാരാണ് ഈ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആവിശ് തന്നെ തള്ളി. നീ എന്താ പറഞ്ഞത്? നിനക്ക് വിഹിതം വേണമെന്നോ? അതിന് ബാപ്പയെ കാത്തിരിക്കണ്ടടാ, ഞാൻ തരാം. രണ്ടാളും പോയിട്ട് അങ്ങോട്ട് വീണു. പിന്നെ അമ്മയിൽ അതിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് ചപ്പിപ്പോയി ചപ്പിപ്പോയി. അത് എനിക്ക് ഓർമ്മ ഉണ്ട്. ഞാനിപ്പോ എന്താ ചെയ്യാ, ദയനീയമായിട്ട് അത്. പക്ഷെ പ്രശ്നമില്ല, കാരണം അതിന് കോമ്പൻസേറ്റ് ചെയ്യാനൊന്നും പോയില്ല. അതിനുള്ള ഇതൊക്കെ മുപ്പ തന്നെ ചെയ്തു.
ആണായിട്ടൊരു ബസ്സിൽ എനിക്ക് റോഡ് എനിക്ക് ഓർമ്മ പണി. കാരണം ഞാൻ പൊതുവെ മീശ വെക്കാത്ത ആളാണല്ലോ. എന്നെക്കൊണ്ട് മീശ വെപ്പിക്കുക എന്നുള്ളത് എന്തോ ഒരു വാശി പോലെ ഏറ്റെടുത്ത് ഞാൻ ആവും നിലക്ക് ഒഴിവാകാൻ നോക്കി. കാരണം എനിക്ക് മീശ എടുത്താൽ ഭയങ്കര ബോറാ. സംശയം ഡയലോഗ് കിട്ടാൻ പ്രത്യേകിച്ച് നാടകത്തിലൊക്കെ അഭിനയിക്കുമ്പോൾ തന്നെ ഈ സാധനം സ്പിരിറ്റ് കമ്മൊക്കെ തേച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളാകെ വശം കെടും. ഇത് ആ സിനിമയിൽ മുഴുവൻ മീശ വെച്ചിട്ട് അഭിനയിക്കേണ്ടി വന്ന് എന്തോ ഒരു കോലക്കേട്. അതാണ് ഏറ്റവും നല്ല അപ്പിയറൻസ് എന്ന് ഒരുപാട് ആളുകൾ പറയുന്നത്. വെറൈറ്റി വരുന്ന സമയത്ത് ആളുകൾ സ്വീകരിക്കുന്നു. തള്ളി ഏട്ടനും കൂടി ഒക്കെ കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. ഓനെ നന്നാക്കാനൊന്നും ഇവിടെ ആർക്കും കഴിയില്ല. ഓ, നല്ല ഒരാളെങ്കിലും ഇവിടെ ഉണ്ടല്ലോ. പിന്നെ ബാപ്പാനോട് ചാടി കളിക്കുന്ന മാതിരി എന്നോട് കളിക്കാൻ നോക്കണ്ട. നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെ കുറിച്ച് എന്റെ തീരുമാനം എന്താന്ന് അറിയാനാ ഞാനിവിടെ കാത്തുക്കുന്നത്? അതെന്തിനാ എന്നോട് ചോദിക്കണത്? ബാപ്പാനോട് ചോദിച്ചോക്ക്, നഷ്ടപരിഹാരം കൊടുക്കാൻ നേറ്റത് ഞാനല്ലല്ലോ. നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ലെങ്കിലേ അന്നെ കൊല്ലുന്നാരടോ എന്റെ അമ്മോശം പറഞ്ഞ വാചകത്തിലെ സൂചന. കൂതരെ, ഇനിയിപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കിച്ചിട്ട് കാര്യമില്ല. അല്ല, നിങ്ങളെ തീരുമാനം എന്താ? എന്തെങ്കിലും വിത്ത് പെറുക്കി കൊടുത്ത് മാനം കാക്കുക തന്നെ. അല്ല എന്താ, എന്ത് വെക്കാനാ നിങ്ങളെ ഉദ്ദേശം? ഏതെങ്കിലും ഒരു തോട്ടം വെക്കേണ്ടി വരും. ഏയ്, തോട്ടം വെക്കാനൊന്നും പറ്റൂല. എന്റെ മുതല് വിൽക്കാനേ എനിക്ക് ആരുടെ സമ്മതം വേണ്ട. എനിക്കും കൂടി അവകാശപ്പെട്ട സ്വത്താണോ ഒക്കെ? അത് വിൽക്കണമെങ്കിലേ എന്റെ സമ്മതം കൂടി നോക്കേണ്ടി വരും. എന്നാ പിന്നെ സക്കറിയാന്റെ പ്രശ്നത്തിന് ഈ ഒരു തീരുമാനം പറഞ്ഞുകൊടുക്ക്. ഓണ്ടാക്കിയ പ്രശ്നത്തിന് തീർപ്പുണ്ടാക്കേണ്ടത് ഓന്റെ ബാധ്യത. ഇവിടെ മകനായിട്ട് ഒരുത്തനും കൂടി ഉണ്ടല്ലോ, ഓന്റെ അഭിപ്രായം കൂടി ഒന്ന് ചോദിച്ചാളി. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പ്രശ്നങ്ങളൊക്കെ തീരണം. അതിന് തോട്ടം വെക്കണം എന്നാണെങ്കിൽ അതിനും ഞാനെതിരല്ല. ഇതിപ്പോ നിങ്ങൾ പുരക്കാരെ തമ്മിലുള്ള ഒത്തുകളി അല്ലേ? ആയിക്കോട്ടെ, എന്ത് വേണേ വിറ്റോളി, പക്ഷെ ഒരു 15 ലക്ഷം രൂപ എനിക്കും കിട്ടണം. അതിനുശേഷം ഇപ്പൊ ഞാൻ അഭിനയിച്ചു നിൽക്കുന്നത് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ വന്നത് 1 teaspoon വീതം 3 നേരം അല്ലേ. ഇത് നല്ലൊരു സിനിമയാണ്, നല്ലൊരു സിനിമ. ഭയങ്കര സബ്ജക്റ്റായിരുന്നു അത്. ഞാൻ നല്ലൊരു ബാപ്പയായിട്ട്. എൻ്റെ മക്കളിപ്പോ പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ അതാതിൻ്റെ സമയത്ത് ഞങ്ങൾ വാങ്ങിത്തരും. മറ്റുള്ളവരുടെ കയ്യിലുള്ളതൊക്കെ നമ്മുടെ കയ്യിലും ഉണ്ടാവുന്നതിൽ വലിയ മഹത്വമൊന്നുമില്ല. പണം കൊടുത്താൽ കൈവശപ്പെടുത്താവുന്ന ഒരുപാട് വസ്തുക്കളുണ്ട് ഈ രാജ്യത്ത്. പക്ഷേ എത്ര പണം കൊടുത്താലും നേടാൻ കഴിയാത്തൊന്നുണ്ട്, നമ്മുടെ സൽസ്വഭാവം. കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടായതുകൊണ്ട് ആരും കേമനാവില്ല. നന്നായി പഠിക്കുന്നവരും മറ്റുള്ളവരോട് നന്നായി പെരുമാറുന്നവരാ കേമന്മാർ. മരണം വരെ കൂടെ ഉണ്ടാവുക, അത് മാത്ര അല്ല, മരിച്ചാലും അതാ കൂടെ ഉണ്ടാവുക. അപ്പോൾ 1 teaspoon വീതം 3 നേരം കഴിഞ്ഞിട്ട് പിന്നെ സലാം മാഷിന്റെ വർക്കിൽ ഞാൻ ചേരുന്നത് എനിക്ക് തോന്നുന്നത് 1 dirham കൂടിയിലാണെന്ന്. റൂഫ് തിരിച്ചു വരുന്നത് അവൻ ചെയ്തു പോയ തെറ്റ് തിരുത്താനാ. ആ വിധാനം തിരിച്ചെടുക്കാൻ കഴിയില്ലെങ്കിൽ അവൻ വരൂല. ഓൻ അങ്ങനെ വാശി പിടിച്ചാൽ നമ്മൾ എന്താ ചെയ്യാ? ഒരൊറ്റ മാർഗേ ഉള്ളൂ. ഹാജിയാരെ സഹായം കൂടി ആവശ്യപ്പെടാനാ ഞാൻ വന്നത്. പറഞ്ഞു, ഞാൻ എന്താ ചെയ്തേണ്ടി? ആബിദാന്റെ ഭർത്താവിനെ കണ്ട് അവളെ മൊഴിചൊല്ലാനൊന്ന് അപേക്ഷിച്ചു നോക്കാൻ. എന്താ ജബ്ബാറേ ഈ പറയണത്? ഇതെന്താ കുട്ടിക്കളിയാ? എനിക്ക് പറ്റൂല. ഒരു പെണ്ണിന്റെ ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക. അങ്ങനെയല്ല ആചാര്യ, ആ പെണ്ണിനൊരു ജീവിതം തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. ആ രണ്ട് മക്കൾക്ക് അവരുടെ ബാപ്പാനെയാണ് തിരിച്ചു കിട്ടാൻ പോണത്. എന്നിട്ട് ഇതുവരെ എവിടെയാണ് ആ ബാപ്പ? അതൊക്കെ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തിന്റെ പേരിലായാലും ഒരു മനുഷ്യനോട് സ്വന്തം ഭാര്യ ഒഴിവാക്കാൻ ഞാൻ പറയില്ല. ഈ ചെന്ന് പറഞ്ഞോ, അന്റെ അളിനും വേണ്ടിട്ടാണെന്നെങ്കിലും സമാധാനിക്കാലോ. അപ്പോൾ അതിനുശേഷം അല്ലേ വീണ്ടും നമ്മൾ ഖത്തറിൽ, നിങ്ങൾ കുവൈത്തിൽ അളിയനും റിസൊക്കെ ചെയ്തതിന് ശേഷം പാദയാത്രക്കൊരു ടിക്കറ്റിൽ ഒരു ബ്രേക്കിൽ ഈ മധു എന്ന കഥാപാത്രം, അത് ശക്തമായ കഥാപാത്രം വരുന്നത്. എനിക്ക് വലിയ ഒരു ഇത് കിട്ടിയ ഒരു ഹൈക്ക് കിട്ടിയിട്ടുള്ള ഒരു കഥാപാത്രമാണ് യഥാർത്ഥത്തിൽ പാദയാത്രക്കൊരു ടിക്കറ്റ് എന്നുള്ളത്. അടുത്ത മാസം? അതെ. ഇതെന്തോ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ ലീവ് പാസ്സായ ശേഷം ഉറപ്പ് പറയാമെന്ന് കരുതി. അബ്ബാസ്ക്ക് ഇത്രയും പറഞ്ഞപ്പോൾ ഭാര്യാമക്കളോടൊത്ത് നാട്ടിലുള്ളൊരു ജീവിതം ഞാനും സ്വപ്നം കണ്ടുപോവുകയാണ്. ആ സ്വപ്നം എന്നും കാണണം, അത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുകയും വേണം. കിട്ടുന്നതൊക്കെ ദൂർത്തടിച്ചിരുന്ന നിന്നെ ഒരു മനുഷ്യനാക്കിയത് ഞാനാണെന്ന് നീ എപ്പോഴും പുകഴ്ത്തി പറയാനുള്ളത് കൊണ്ട് പറയുകയാണ്. ജോലി കഴിഞ്ഞ് കിട്ടുന്ന ബാക്കി സമയങ്ങളിൽ മറ്റെന്തെങ്കിലും പാർട്ട് ടൈമിൽ ഏർപ്പെടുക, വെറുതെ ഇവിടെ ഗൾഫിൽ ഒഴിവ് സമയങ്ങളിൽ മുഴുവൻ ഉറങ്ങിത്തീർത്ത് എന്തിനാണ് ഇവിടെ നരകിക്കുന്നത്? അബ്ബാസ്ക്ക പോയാൽ
ഞാൻ ശരിക്കും ഒറ്റപ്പെടും. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇനി അതിന്റെ പേരും പറഞ്ഞ് നീ നിന്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകരുത്. ആ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. അത് ഞാൻ പണ്ടേ അബ്ബാസ്ക്ക് വാക്ക് തന്നതല്ലേ. മതി, എനിക്കത് കേട്ടാ മതി. അതിനുശേഷം പിന്നെ പിന്നെ നിങ്ങളെ എന്നെ മീശ വെപ്പിച്ച സിനിമയാണ്. കാരണം അത് പിന്നെ മീശ വെച്ചേ തീരുമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം നിനക്ക് ഒഴിഞ്ഞു നോക്കി, രക്ഷയില്ല. അത് ഓലപ്പുരക്കെന്തിന് ഇരുമ്പുവാതിൽ എന്നുള്ള സിനിമയാണ്. എന്നോടും എന്റെ ഭാര്യയോടും നിങ്ങൾക്ക് വലിയ പുച്ഛമായിരുന്നല്ലോ അല്ലേ? നിങ്ങളുടെ ഭർത്താവ് സർവസൽഗുണ സമ്പന്നനായിരുന്നല്ലോ നിങ്ങളുടെ കണ്ണിൽ. ആ ഭർത്താവിനെ നേരിൽ കണ്ടൊന്ന് അഭിനന്ദനം അറിയിക്കാനാണ് ഞാൻ വന്നത്. കാര്യം എന്താ വെച്ചാ മനസ്സിലാവുന്ന ഭാഷയിൽ ഒന്ന് പറയ്. എന്റെ ഉമ്മ എവിടെ കൊണ്ടാക്കിന്നാ പറഞ്ഞത്? വൃദ്ധസദനത്തില് അല്ലേ? പക്ഷേ ആ വൃദ്ധസദനത്തില് ഒരു വൃദ്ധ മാത്രമേ ഉള്ളൂ, അവരെ നോക്കാൻ ഒരു നേഴ്സും. എന്നാൽ ആ നേഴ്സ് ആരാണെന്ന് അറിയണ്ടേ? അതൊരാളുടെ രണ്ടാം ഭാര്യ, നിങ്ങളുടെ ഭർത്താവായ അസീസ് എന്ന മഹാന്റെ രണ്ടാം ഭാര്യ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞ റോൾ എനിക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവന്നതാണ് സത്യം. പുതിയ പുതിയ കുറച്ച് ആൾക്കാർ വന്നതുകൊണ്ടാണോ എനിക്ക് അറിയില്ല. പിന്നെ പിന്നെ എനിക്ക് വലിയ റോളൊന്നും ഇങ്ങനെ കിട്ടില്ല. പിന്നെ കുബൂസിലെ ഒരു ഒന്നോ രണ്ടോ സീന്, പിന്നെ കുറുക്കുവഴി ഡോട്ട് കോം, അതിന് മുമ്പാണ് കുറുക്കുവഴി ഡോട്ട് കോം, അതിലൊരു ചെറിയ റോളൊന്ന് വന്നു പോണ റോള്. പിന്നെ പിന്നെ നാമം മാത്രം ധാരാളം മതി എന്നുള്ള അർത്ഥത്തിലുള്ളതാണ്, ആള് വേണ്ടില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ആൺമാറാട്ടം നമ്മുടെ അനീഷ് രവിന്റെ കൂടെ അല്ലേ, ഞാനൊരു വക്കീലായിട്ടാണ് അതിൽ അഭിനയിച്ചത്. കക്ഷികളിൽ നിന്ന് ഞാൻ ഫീസ് വാങ്ങാറുണ്ട്. കേസിന്റെ സ്വഭാവം അനുസരിച്ച് തുകയുടെ വലുപ്പം കൂടിയും കുറഞ്ഞിരിക്കാം. പക്ഷേ ഏറ്റെടുത്ത കേസിൽ ഒന്നുപോലും പരാജയപ്പെട്ടിട്ടില്ല എന്നത് മാത്രം മതി ഞാൻ ചെയ്യുന്ന സർവീസിന്റെ മഹത്വം ബോധ്യപ്പെടാൻ. താങ്കൾ ഇപ്പോൾ സഹപ്രവർത്തകനുള്ള മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിഷയത്തിലേക്ക് വരൂ. ക്ഷമിക്കണം യുവർ ഓണർ, മുഴുവൻ കുറ്റവും എന്റെ കക്ഷിയുടെ ചുമലിൽ കെട്ടിവെച്ച് മറുഭാഗത്തെ വെള്ള പൂശുന്നതിലെ ഔചിത്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഭർത്താവ് സ്വമേധയാ കുറ്റവാളിയല്ല. എന്റെ കക്ഷി രാജീവൻ തെറ്റുകാരനാണെങ്കിൽ അതിന്റെ കാരണങ്ങളിൽ പലതും ഭാര്യ ശ്യാമയിൽ ചെന്നെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ കക്ഷി ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഏതൊരു കക്ഷിയും ശിക്ഷിക്കപ്പെടണം. അങ്ങനെ വെറൈറ്റി റോളുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് സലാം മാഷിന്റെ അടുത്ത് എന്നുള്ളതാണ്. ഏതായാലും സലാം മാഷിന്റെ സലാം സ്കൂൾ എന്ന് വേണേൽ പറയാം. ആ സ്കൂളിൽ നിന്ന് ഇങ്ങനെ വളർന്നോ വളർന്നോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ സ്വാഭാവികമായി അതിലൂടെ അങ്ങനെ വന്നത്. പക്ഷെ ആ കുറച്ചൊക്കെ പുറത്തിറങ്ങിയാൽ ആളറിഞ്ഞ കോലത്തിലേക്ക് ആയി എന്നുള്ള സത്യം. മുഖം കണ്ടാൽ ആളറിയും, പേരൊന്നും അറിയില്ലെങ്കിലും കൂടിയിട്ട് ചിലരൊക്കെ മധു എന്ന് വിളിക്കുന്ന രീതിയിൽ, അസീസ് മുതലാളി എന്നൊക്കെ വിളിക്കുന്ന രീതിയിൽ കഥാപാത്രങ്ങളിലൂടെ കഥാപാത്രങ്ങളെ പേര് വിളിക്കുകയാണ്. അതൊരു സന്തോഷമാണ്. അപ്പം അങ്ങനെയാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നത് പകുതിയിലധികം സലാം കൊടിയത്തൂർ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ആ സന്ദർഭത്തിൽ ഇങ്ങനെ വേറെയും ചില ഹോം സിനിമകളൊക്കെ അങ്ങനെ വരാറുണ്ടെങ്കിലും അങ്ങനെ വല്ലാണ്ട് സലാം കൊടിയത്തൂരിനെ പുറത്തേക്ക് വല്ലാതെ ഞാൻ അഭിനയിക്കാൻ പോയിട്ടില്ല. പക്ഷെ അതിനിടയ്ക്ക് പ്രത്യേകം പറയേണ്ട ഒരു സംഗതി ഉണ്ട്. ബന്നമാഷ് രണ്ട് ഹോം സിനിമ ഡയറക്റ്റ് ചെയ്തു, കുന്നുമ്മൽ കുഞ്ഞാമിനെയും കൂറാവക്കുറും അല്ലേ. നല്ല വെറൈറ്റി ഒരു പേരുള്ള ഒരു ഹോം സിനിമ. പിന്നെ രണ്ടാമത് ഡയറക്റ്റ് ചെയ്ത് ഏതായിരുന്നു പേര്? രണ്ടാമത് നിനച്ചിരിക്കാതെ. അത് 2016 ആയപ്പോഴാണ് നിനച്ചിരിക്കാതെ ചെയ്യുന്നത്. പിന്നെ ബന്ന ചെന്നമംഗല്ലൂർ നമ്മളെ ബിഗ് സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ഉമക്കുയിൽ പാടുമ്പോൾ എന്ന് പറയുന്ന സിദ്ദീഖ് ചെന്നമംഗല്ലൂരിൻ്റെ ഒരു ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ ചെറിയ വേഷങ്ങളിൽ മൂന്നാല് സിനിമകളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവസാനം ഇപ്പോൾ നമ്മുടെ ജക്കരിയയുടെ ഹലാൽ ലവ് സ്റ്റോറിയിലും ബന്നമാഷ അഭിനയിച്ചിട്ടുണ്ട്. ഏതായാലും കലാരംഗത്ത് സജീവമാണ് അന്നും ഇന്നും, എന്നും അങ്ങനെ ആയിരിക്കട്ടെ. നമ്മുടെ ഈ ഹോം സിനിമയുടെ യാത്രയിൽ ബന്നമാഷ ഇനിയും ഉണ്ടാവും. ഇനി ബന്നമാഷയുടെ കുടുംബത്തിലേക്ക് വരാം. അദ്ദേഹത്തിൻ്റെ ഫാമിലി വിശേഷങ്ങൾ അദ്ദേഹം തന്നെയാണ് പറയാൻ നല്ലത്. ഫാമിലി വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ഉപ്പ മരിച്ചു പോയിട്ടുണ്ട്. എൻ്റെ പ്രീ ഡിഗ്രി അല്ല സോറി ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ് സമയത്ത് അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. ശേഷം ഉമ്മയും ഭാര്യയും നാല് പെൺകുട്ടികളുമായിട്ട് വൈറ്റ് ഹൗസ് എന്ന ചേന്നമംഗല്ലൂർ വീട്ടിൽ താമസിക്കുന്നു. എൻ്റെ ജ്യേഷ്ഠൻ ഖത്തറിലുണ്ട്, അബ്ദുറഹ്മാൻ, കെയർ ആൻഡ് ക്യൂറിൻ്റെ MD. അദ്ദേഹം നമ്മളുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പാദയാത്രക്കൊരു ടിക്കറ്റിൽ ഓരോ ഫാമിലി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെയാണ്. രണ്ട് സിസ്റ്റേഴ്സുണ്ട്,
മെഹറു ടീച്ചർ, അതുപോലെ സാജിദ ടീച്ചർ, ഇതാണ് നമ്മുടെ കുടുംബം. കുട്ടികളൊക്കെ പഠിക്കുന്നു. മാഷ് ജോലി ചെയ്യുന്നത് നാട്ടിൽ തന്നെയാണ്, നാട്ടിലെ ചന്ദമംഗല്ലൂർ ഹൈസ്കൂളിൽ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മലയാളം അധ്യാപകനാണ്. പിന്നെ നല്ല കവിത ഭംഗിയായിട്ട്, നല്ല എന്താ പറയുക, ഹൃദ്യമായിട്ട് ആലാപനം ചെയ്യുക. പിന്നെ ഇദ്ദേഹം നല്ല ആങ്കറാണ്, ഒരുപാട് സ്റ്റേജുകളിൽ പരിപാടി ആങ്കർ ചെയ്യുന്ന ആളാണ്. അതുപോലെ പരസ്യങ്ങൾക്ക് ശബ്ദം കൊടുക്കും, ഡോക്യുമെൻ്ററിക്ക് ശബ്ദം കൊടുക്കും, അതുപോലെ ഒരുപാട് സംഗതി, ഫുട്ബോൾ അനൗൺസ്മെൻറ്റ് അതുപോലെയുള്ള എന്ത് പരിപാടിയിലും, വണ്ടിയിലൊക്കെ വിളിച്ചു പറഞ്ഞു പോകുന്ന ശബ്ദത്തിൽ ബഹുഭൂരിപക്ഷവും ബന്നമാഷയുടേതാണ്. സാധാരണ ആർട്ടിസ്റ്റുകളെ പോലെ അല്ല, ബന്നമാഷ് വ്യത്യസ്ത മേഖലകളിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു ആളാണ്. ഡബ്ബിംഗ്, ഡയറക്ഷൻ, അതായത് ഇംഗ്ലീഷ് സിനിമകൾ, ഇപ്പോൾ ചിൽഡ്രൻസ് ഓഫ് ഹെവൻ, ഇറാൻ സിനിമ, ഉമർ മുഖ്താർ, ഇതൊക്കെ മലയാളത്തിലേക്ക് ഡയറക്റ്റ് ചെയ്തത് ബന്നമാഷാണ്. പിന്നെ ദി മെസ്സേജ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഫിലിം ഞാൻ മലയാളത്തിൽ ചെയ്തു, അതിൻ്റെ അറബി വെർഷൻ ബന്നമാഷാണ് മലയാളത്തിൽ. അങ്ങനെ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ എപ്പോഴും നിറസാന്നിധ്യമായിരിക്കുന്ന ആളാണ് ബന്ന ചേന്നമംഗല്ലൂർ. ചേന്നമംഗല്ലൂർ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലാണ്, കോഴിക്കോട് ജില്ല മുക്കത്ത് പരിസരത്തായിട്ട് വരുന്ന ഒരു പ്രദേശം. അപ്പോൾ വളരെ സന്തോഷം. കുറേ നേരം ഞങ്ങൾ പഴയ കാലത്തേക്കൊക്കെ ഒന്ന് പോയി. ഇത് ഹോം സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് വെള്ളിത്തിരയിൽ എത്താതെ തന്നെ സൂപ്പർ സ്റ്റാറുകളാകാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത്. സൂപ്പർ സ്റ്റാർ എന്നർത്ഥത്തിലുള്ള ഒരു ഒരു വിഭാഗത്തിനിടയിൽ എപ്പോഴും ആവർത്തിച്ച് കാണുന്ന ഒന്നായതുകൊണ്ട് ഞങ്ങളുടെ മുഖം പറിഞ്ഞു നിൽക്കുന്നു. അപ്പം പരിചിതമായ ആ അർത്ഥത്തിൽ സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഏതായാലും വളരെ സന്തോഷം. അതിന് നമ്മുടെ പ്രേക്ഷകരാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ആവർത്തിച്ച് കാണുകയും അത് പ്രൊമോട്ട് ചെയ്യുകയും അത് എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സമൂഹമുണ്ട്. ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്ന ഈ പൊരി, പൊരിയോമുട്ട് എന്ന് പറയാം, ഇത് പൊരിയോട്ടാണ് ഈ പ്രൊമോട്ട് ചെയ്യുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു താരത്തെ പൊരിക്കാൻ വീണ്ടും കാണാം.